നമസ്കാരം. പുതുപുത്തൻ സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും വെള്ളിത്തിരയിലേക്ക് സ്വാഗതം. വാര്യം കുന്നത്ത് സിനിമയിൽ നിന്ന് പൃഥ്വിരാജും ആഷിഖ് അബുവും പിന്മാറി. നിർമ്മാതാക്കളുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് പിന്മാറ്റം. മലബാർ ലഹളയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ചിത്രം പ്രഖ്യാപിച്ചത്. 29-ാമത് സംസ്ഥാന ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച സീരിയലിനും 2-ാമത്തെ സീരിയലിനും പുരസ്കാരമില്ല. ടെലിവിഷൻ പരമ്പരകളിൽ സ്ത്രീകളെയും കുട്ടികളെയും മോശമായി ചിത്രീകരിക്കുന്നതിൽ ജൂറി കടുത്ത ആശങ്ക രേഖപ്പെടുത്തി. കുടുംബ പ്രേക്ഷകർ കൂടുതലായും ആശ്രയിക്കുന്ന വിനോദോപാധി എന്ന നിലയിൽ ടെലിവിഷൻ പരമ്പരകളിലും കോമഡി പരിപാടികളിലും ചാനലുകൾ കൂടുതൽ ഉത്തരവാദിത്വബോധം പുലർത്തണമെന്നും ജൂറി വ്യക്തമാക്കി. ബാഹുബലിയിൽ കാലകേയന്റെ കൂട്ടാളിയായി ജോൺ കൊക്കൻ. താരം തന്നെയാണ് ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ച ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. ഏറെ അഭിമാനത്തോടെയാണ് ചിത്രം പങ്കുവയ്ക്കുന്നതെന്നും താരം കുറിച്ചു. പാരഞ്ചിത്തിന്റെ സർപ്പാട്ടെ പരമ്പരയിലൂടെയാണ് ജോൺ കൊക്കൻ ശ്രദ്ധേയനായത്. നടി ശിൽപ ഷെട്ടി വിവാഹമോചനത്തിന് ഒരുങ്ങുന്നു. നീലചിത്ര നിർമ്മാണ കേസിൽ ഭർത്താവ് രാജ് കുന്ദ്രയുടെ അറസ്റ്റ് ശിൽപയ്ക്ക് കനത്ത മാനസികാഘാതം ഉണ്ടാക്കി. രാജ് കുന്ദ്രയിൽ നിന്ന് കുട്ടികളെ അകറ്റി നിർത്താനാണ് നടി ആഗ്രഹിക്കുന്നതെന്നുമാണ് ബോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിശാൽ സിനിമയുടെ ചിത്രീകരണം തുടങ്ങി. ഇനിയും പേരിട്ടിട്ടില്ലാത്ത ഈ ചിത്രത്തിലെ നായികാതാരം സുനൈനയാണ്. രമണയും നന്ദയും ചേർന്നാണ് റാണ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ചിത്രം നിർമ്മിക്കുന്നത്. നവാഗതനായ എ വിനോദ് കുമാറാണ് രചനയും സംവിധാനവും. സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമാകാൻ ജ്യോതിക. പൊണ്ടാട്ടിയെ സ്വാഗതം ചെയ്ത് സൂര്യ. ഇൻസ്റ്റാഗ്രാമിൽ നടിക്ക് ഒരു ദിവസം കൊണ്ട് 15 ലക്ഷം ഫോളോവേഴ്സിനെയാണ് ലഭിച്ചത്. മയക്കുമരുന്ന് കേസിൽ തന്റെ പേരും ചിത്രങ്ങളും ഉപയോഗിച്ചതിനെതിരെ തമിഴ് നടി സോണിയ അഗർവാൾ. നടിയും മോഡലുമായ സോണിയ അഗർവാളിന്റെ ചിത്രത്തിന് പകരം തന്റെ ചിത്രങ്ങളും വിവരങ്ങളും പല മാധ്യമങ്ങളും വാർത്തകളിൽ ഉപയോഗിച്ചതിനെതിരെയാണ് താരം രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനെതിരെ നിയമനടപടി സ്വീകരിക്കുമെന്നും താരം വ്യക്തമാക്കി. ഇറക്കം കുറഞ്ഞ വസ്ത്രം പുലിപാല് പിടിച്ച് മൗനി റോയ്. അന്തേരിയിലെ ടി സീരീസിന്റെ സ്റ്റുഡിയോയിൽ എത്തിയതായിരുന്നു താരം. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം ശരീരത്തിൽ നിന്ന് മാറിയ അവസ്ഥയിലായിരുന്നു. അതോടെ താരം കാറിൽ കയറി രക്ഷപ്പെട്ടു. നോ ടൈം ടു ഡൈ അവസാന ട്രെയിലർ എത്തി. ജെയിംസ് ബോണ്ട് സീരീസിലെ 25-ാം ചിത്രമാണിത്. ഡാനിയൽ ക്രെയ്ഗ് അവസാനമായി ബോണ്ടിന്റെ കുപ്പായമണിയുന്ന ചിത്രം കൂടിയാണിത്. കാരി ജോജി ഫുക്വാങ്കയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഈ വർഷം സെപ്റ്റംബർ 30-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. പുതുപുത്തൻ സിനിമാ വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you.